I praise thee, precious Savior, that thy love
blessed Master, bark with all thy wondrous power. Flowing through us, thou canst use us every day and every hour. Just a channel full of blessing to the thirsty hearts for us, to tell out thy full salvation, all thy loving message sound. Channels only, blessed Master, bark with all thy wondrous power. Flowing through us, thou canst use us every day and every hour. Yet take that thou shouldest fill me, a clean vessel in thy hand, with no power as thou givest, graciously with each command. Channels only, blessed Master, bark with all thy wondrous power. Flowing through us, thou canst use us every day and every hour. They will meet in Adivale, Hridayam Nirekuke, Jivanandim Krupayale, Atmakantu Rakuke. Deva Jnanam Shrestha Dhanam Bhaktan Satya Sambhatum Vanjikenam Kenjirenam Kristu Vindya Kandetum. Uru Balan Tande Pada Nirmala Pramanam Ketu Kata Soshipan Deva Jnanam Shrestha Dhanam Bhaktan Satya Sambhatum Vanjikenam Kenjirenam Kristu Vindya Kandetum Tediyor Shalamonam Nidikshe Kartan Suprasadam Ketutam Rahasyate Deva Jnanam Shrestha Dhanam Bhaktan Satya Sambhatum Vanjikenam Kenjirenam Kristu Vindya Kandetum Deva Bhakti Kadistanam Satyatin Prakashanam Jiva Shakti Adindanam Phalam Divya Swadandriyam Deva Jnanam Shrestha Dhanam Bhaktan Satya Sambhatum Vanjikenam Kenjirenam Kristu Vindya Kandetum. Margamadinnu munne Devadi Devadi
വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്ക് വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്ക് കണ്ടില്ല കണ്ണുകളിൽ കരുണയിൽ കരചലനം കേട്ടില്ല മാനവരിൽ കാതുകൾ തന്വചനം ദേവാദിദേവനി പാരിൽ വന്നു പാവിയെ തേടി വന്നു വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്ക് വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്ക് ധ്യാനിക്കുവിൻ തൻ കൃപകൾ പുകഴ്ത്തുവിൻ തൻ ക്രിയകൾ മഹിമകൾ വർണ്ണിക്കുവേ ദേവാദിദേവനി പാരി വന്നു പാപിയെ തേടി വന്നു വല്ലഭനായി മരിച്ചുയർന്നു ജീവിക്കുന്നു നമുക്ക് വല്ലഭനായി മരിച്ചുയർന്നു ജീവിക്കുന്നു നമുക്ക് തലമുറയായ നമുക്ക് നല്ലൊരു സങ്കേതമാലമുറമ പാടിടുക പരമനു സങ്കേതനം ദേവാദിദേവനി പാരി വന്നു പാപിയെ തേടി വന്നു വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്ക് വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്ക് മനം തകർന്നോർ കരുണമവൻ കൃപയുടെ പരിചരണം ധനം സുഖം സന്തോഷമില്ല നമുക്കു തന്തിരുചരണം ദേവാദിദേവനി പാരിൽ വന്നു പാപിയെ തേടി വന്നു വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്ക് വല്ലഭനായി മരിച്ചുയർത്തു ജീവിക്കുന്നു നമുക്ക് ഗുഡ് ഈവനിംഗ് Once again, may His great name be glorified. We want to welcome all of you this evening to Bethany Bible Chapel. We will be hearing from Brother George Mathew. And as you know, he's been an evangelist in the northern part of Kerala. And he's been laboring for the Lord faithfully for many years. And he had an occasion to visit the United States. And this is the last leg of his trip. And he's going back to India toward the end of this month. And it's a great privilege for us to listen to him. Yesterday he gave a very timely and meaningful message. And tonight also we pray that God will open the hearts and minds of each one of us so that we can hear the word of God through the servant of the Lord. And at this time, may I request Brother Joseph Raju to come and lead us in a word of prayer. Shall we pray? Our loving Heavenly Father, we thank you and praise you for giving us this blessed time to spend in your presence. With thanksgiving in our hearts, rejoicing in your presence, and
singing about your goodness, the great things that you have done in each one of our lives. Lord, we are so grateful, so thankful to you this evening. Once we were alienated, we were away from God, sought the things of this world and run after the pleasures of this world. But you brought each one of us into this marvelous place that is in Lord Jesus Christ. All that we have, it is because of you and it is from you. We thank you again for this time that you've given to us to spend in your presence with thy servant, George Mathew, who could be with us all the way from India. And we thank you for him and his ministry in India, and also the ministering that he was doing many places in this country. Lord, we thank you for his father who labored in that part of the Kerala for so many years and planted so many assemblies and built your testimony in places where his people couldn't reach before. We thank you even this evening for the great faithfulness that you have shown to him, and even that is now shown to us through his son, who can be with us this evening and bring your precious word to us. We pray that you give him your word and empower him, and it's our prayer this evening that we only hear from you through thy servant, your word, so that we can be edified. And even a single person here this evening not knowing Lord Jesus Christ, I pray that, Lord, you really speak to that heart, convince him, convict him, and so that he can confess his sins and come to you even this evening. We thank you again for all the privileges, all the blessings that we enjoy from your presence. We are so grateful. We thank you, we worship you, we adore you, we love you. In Jesus Christ we pray. Amen. Amen. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളോട് ഒരുമിച്ച് അരിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിച്ചു പറഞ്ഞ ദൈവത്തെ സ്തുതിക്കുന്നു. May the name of God be glorified, and happy and pleased to be along with you once again. ഇന്നലെ നാം നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കുവാൻ അധികം ശ്രമിപ്പിൻ എന്നുള്ള ഒരു ആശയമാണ് ഇന്നലെ ചിന്തിക്കാനിട വന്നത്. We were considering last night, you know, how we have to secure our call and our election, and how hard that we have to work for it. കേവലം പാപികളും ഈ ലോകത്തിന്റെ മോഹത്തിനനുസരിച്ച് ജീവിച്ചിരുന്ന ദൈവസന്നിധിയിൽ ഒരു നിലയിലും പ്രയോജനപ്പെടുത്തുവാൻ കഴിയില്ലാത്ത നമ്മെ അവൻ വിളിച്ച് വേർതിരിച്ചു, നമ്മുടെ പാപങ്ങളെ മോചിച്ചു, ദൈവമക്കളിൽ നിന്നുള്ള അനർഹമായ പദവികൾ നൽകി, സ്വർഗത്തിലെ വിലപ്പെട്ട വാഗ്ദത്തങ്ങൾ നൽകി നമ്മെ അവൻ വിളിച്ചിരിക്കുകയാണ്. We who are once sinners could have never come into the presence of God, and we are after the world things and the ways of this world, have been called, separated, sins washed away, and been saved and brought into the family of God, and has been blessed with there are so many promises in our lives. അതുപോലെ ഇന്നലെ നാം ചിന്തിച്ചതാണ്, നമുക്ക് വളരെ സിൻസിയറായിട്ട് നമ്മുടെ ദൈവത്തോട് ഒരു ചോദ്യം ചോദിക്കണം. അല്ലയോ, അല്ലേ പിതാവേ, നീ ഞങ്ങളെ എന്തിനാണ് വിളിച്ചത്? Also we considered the fact that it's a question that we would ask God, that dear God, why have you called us and separated us? നീ എന്തിനെ ഞങ്ങളെ തിരഞ്ഞെടുത്തു? Why did you choose us? വാസ്തവത്തിൽ നിന്റെ ഇഷ്ടം എന്താണെന്ന് ഞങ്ങളെ അറിയിക്കണം. And you should let us know what is your will in our lives. ഈ ചോദ്യത്തിന്റെ ഉത്തരം ലഭിക്കുവാനായിട്ട് നമുക്ക് എവിടെയും പോകേണ്ടതില്ല. ദൈവം തന്റെ വചനം നമുക്ക് വിശദമായും വ്യക്തമായും നൽകിയിരിക്കുകയാണ്. You don't have to go searching for the answers for this question anywhere else, but God has very clearly and explicitly given the answers in his word. ദൈവത്തിന്റെ വചനത്തിലൂടെ നമുക്ക് ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കും. We can see all the answers and find all the answers through the word of God. എന്നാൽ ഇത്രയും വലിയൊരു പുസ്തകത്തിൽ നിന്നും ദൈവത്തിന് എന്നെ കുറിച്ചുള്ള ഇഷ്ടം കണ്ടെത്തുക ശ്രമകരമാണ് എന്നുള്ള ഒരു ചിന്ത നമ്മെ ഭരിക്കാറുണ്ട്. Probably you might think that, you know, the such an expensive book, how can we ever find out what is the will of God in our lives? എന്നാൽ അതിനെക്കുറിച്ച് ഭാരപ്പെടേണ്ടതില്ല. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വചനം ധ്യാനിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവന്റെ ബുദ്ധിയെ പ്രകാശിപ്പിച്ച്
അവനത് മനസ്സിലാകത്തക്ക വണ്ണം അവനെ ഗ്രഹിപ്പിക്കുവാൻ ദൈവം തയ്യാറാണ്. But we don't have to worry about that because the one who spends time on the word of God and meditates upon the word of God, God will enlighten his mind and give him the right word at the right time from the word of God. അതുപോലെ നാം ഇന്നലെ ചിന്തിച്ചതാണ് നാം ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും അനുഗ്രഹീതമായി ദൈവത്തിന് ഏറ്റവും പ്രയോജനമുള്ളവരായി ജീവിക്കത്തക്കവണ്ണം മതിയായ നിലയിൽ ദൈവത്തിൻ്റെ വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്തങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ള സത്യം. We also considered that so that we can live in this world such a way that it will be a great blessing, and for that God has provided his exceedingly great and precious promises towards us. നാം ആത്മീയമായി വിജയകരമായി ജീവിക്കത്തക്കവണ്ണം ഇനിയും എന്തെങ്കിലും കൂടെ ദൈവം തരാതിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. We cannot say that God is withholding anything which might help us to have a more successful spiritual life. ജീവനും ഭക്തിക്കും വേണ്ടതൊക്കെയും അവൻ ദാനം ചെയ്തിരിക്കുന്നു. He has given everything that what you need for your life and godliness. സ്വർഗ്ഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. God has blessed us with every single blessing that is in heaven. പിതാവ് തന്റെ പുത്രന് നൽകിയതെല്ലാം അവൻ നമുക്കായി നൽകിയിരിക്കുന്നു. What the Father has done, given to his son, he has given to us too. ഇനി നമുക്ക് എന്ത് പരാതിയാണ് ദൈവത്തിന് മുമ്പാകെ പറയാൻ കഴിയുന്നത്? So what is that any complaint that we can say to God now? ഒരുപക്ഷേ ദൈവം നമ്മുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മെ ഓർത്ത് ദൈവം ദുഃഖിക്കുകയാണ്. കാരണം ഇനിയും ദൈവത്തിന് നൽകുവാനായിട്ടില്ല. ദൈവത്തിന് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വിലപ്പെട്ടതാണ് തന്റെ പുത്രനെ. ആ പുത്രനെ അവൻ നമുക്ക് വേണ്ടി നൽകി. Perhaps God looking into our hearts, he may be sad that he cannot give anything more because he has given the best that he can offer. Already he has done to us that. അതുകൊണ്ട് നാം ഈ നാളുകളിൽ നാം അനേക കാര്യങ്ങൾ നമുക്ക് നന്നായിട്ട് നാം പഠിച്ചിട്ടുള്ളവരാണ്. ഇപ്പോഴും നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ് അമേരിക്കയെക്കുറിച്ച് ഓർക്കുമ്പോൾ ലാൻഡ് ഓഫ് സെർമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നല്ല പ്രസംഗങ്ങൾ 24 മണിക്കൂറും കേൾക്കുവാൻ സാധ്യതയുള്ള ഒരു രാജ്യമാണ്. And therefore, you know, we have learned in the past and we are, as sojourn, we are still learning. And this is a land, as he mentioned, that the land of sermons. There are, you know, different ways that you can have through the radio and the internet and all other things that we can learn from the word of God. ഏത് സ്റ്റാൻഡേർഡുള്ള മെസ്സേജ് നമുക്ക് കേൾക്കാൻ സാധിക്കും. You can have, you know, any message which to any standard that we would have like to have. ഇവയെല്ലാം കേട്ടിട്ടും എന്തുകൊണ്ടാണ് വാസ്തവത്തിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന നിലയിൽ നമുക്ക് ദൈവത്തിനായി പ്രയോജനപ്പെടുവാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. There is a question that is remaining now, having heard all this, why we are not able to be profitable to God? എന്നാൽ അതിനുള്ള ചോദ്യം നാം ദൈവത്തോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. For that, we got to keep asking that question to God. നാം ആയിരിക്കുന്ന നിലയിൽ സംതൃപ്തരായിരിക്കുന്നുവെങ്കിൽ നമുക്ക് ചോദ്യങ്ങളില്ല. If we are satisfied for what we are, then we have no more questions. ചോദ്യങ്ങൾ എന്ന് പറയുന്നത് തന്നെ ദൈവത്തോടുള്ള അപേക്ഷയാണ്, പ്രാർത്ഥനയാണ്. Actually, when we say questions, they are actually prayers and supplications toward God. പ്രാർത്ഥനയില്ലെങ്കിൽ ഉത്തരമില്ല. If there's no prayer, then there's no answer. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ ഹൃദയത്തിൽ ധാരാളം ചോദ്യങ്ങൾ ഉണ്ടാവട്ടെ, പ്രാർത്ഥനാ വിഷയങ്ങൾ ഉണ്ടാവട്ടെ. And therefore let us have many prayer issues and subjects in our hearts. മത്തായി സുവിശേഷം 11 അധ്യായത്തിന്റെ 28 വാക്യത്തിൽ നമുക്ക് സുപരിചിതമായ ഒരു വാക്യം നമുക്ക് വായിക്കാം. Matthew chapter 11 verse 28, which is a verse which is very familiar to us, and we would like to read that. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. We read in Matthew chapter 11 verse 28, come to me all you who labor and are heavy laden, I will give you rest. Take my yoke upon you and learn from me, for I am gentle and lowly in heart, and you will find rest for your souls. For my yoke is easy and my burden is light. പലപ്പോഴും കർത്താവായ യേശുക്രിസ്തുവിന്റെ വചനത്തെക്കുറിച്ച് അവന്റെ കൽപ്പനയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അത് വളരെ വളരെ ഭാരമുള്ളതാണ്, അത് വളരെ
ശ്രമകരമാണ്, അത് അസാധ്യമാണ്, അപ്രായോഗികമാണ് എന്നൊക്കെയുള്ള ചിന്തയാണ് പലരുടെയും ഹൃദയത്തിൽ നിറഞ്ഞുനിൽക്കുന്നത്. Many a time when we think about the commandments that of the God of the Lord, we probably think that, you know, they are difficult, they are not very practical, they are very difficult to fulfill. That is the feeling that sometimes we have. പ്രത്യേകിച്ച് ബ്രദർഗാരായ നാം ദൈവവചനം പഠിക്കുവാൻ വളരെ ഉത്സാഹമുള്ളവരായകയാൽ നമുക്ക് എത്ര പഠിച്ചിട്ടും കേട്ടിട്ടും നമുക്ക് ഇനിയും കേട്ടാൽ, കുറച്ചുകൂടെ കേട്ടാൽ ഒരു പക്ഷേ എനിക്ക് മനസ്സിലാകുമായിരിക്കും എന്നുള്ള നിലയിൽ നാം അതിനെ കൂടുതൽ കഠിനതരമാക്കുകയാണ്. As people, as a brother and people, we have been learning and we have learned and we still desire to learn more and probably come to a stage that, you know, it is that we have to learn further in order to function. എന്നാൽ കർത്താവിൻ്റെ കർത്താവ് ഒരു ഒരു വാക്ക് ഇവിടെ പറയുന്നുണ്ട്, എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. My yoke is easy and my burden is light. കർത്താവിൻ്റെ വചനങ്ങൾ വളരെ ലളിതമാണ്. Actually the word of God is very simple. അതുകൊണ്ട് തന്നെ കർത്താവ് താൻ തൻ്റെ കൽപ്പനകൾ തൻ്റെ പ്രസംഗങ്ങളുടെ തൻ്റെ കേൾവിക്കാരെന്ന് പറയുന്നത് അത്യന്തം സാധാരണക്കാരായ ആ അനുവാചകനോട് താൻ പ്രസംഗിച്ചു. Actually Lord Jesus has been speaking to people who are illiterate, very very ordinary people. അവർക്ക് മനസ്സിലാകുന്നതുപോലെ പറഞ്ഞതുകൊണ്ട് ലോകത്തിൽ ജീവിക്കുന്ന ഏറ്റവും സാധാരണക്കാരനും മനസ്സിലാക്കുവാൻ സാധിക്കും. Because he spoke like that even an ordinary person can understand. Even today it's possible for anyone and everyone to understand what he spoke. കർത്താവിന്റെ വചനം മനസ്സിലാകാതെ പോയത് ഒരുപക്ഷേ ധാരാളം പ്രസംഗങ്ങൾ ശാസ്ത്രിമാരിൽ നിന്ന് കേട്ട് പരിചയിച്ച ആളുകൾക്ക് മാത്രമാണ്. Only for those who have heard and learned a lot of things from the scribes may be the only people who did not understand the meaning of his speaking. അതുകൊണ്ട് സാധാരണക്കാർക്ക് മനസ്സിലാകുന്നു, വളരെ പാണ്ഡിത്യമുള്ളവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് കർത്താവിന്റെ മുമ്പിലുള്ള പ്രശ്നം. And then the problem is that the ordinary people understand, but the people who have got, you know, a lot more of knowledge and they are unable to understand the word of God. അതിന്നും നമുക്ക് കാണാവുന്ന ഒരു സത്യമാണ്. We can see that even today, which is the truth. നമുക്ക് കൊരിന്ത്യരുടെ ലേഖനത്തിൽ നമുക്ക് അതിന്റെ രഹസ്യം കണ്ടെത്തുവാൻ സാധിക്കും. We can find the secret of that. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം. First Corinthians chapter 2. അതിന്റെ ആറ് മുതലുള്ള വാക്കുകൾ നമുക്ക് വായിക്കാം. ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം അതിന്റെ ആറ് മുതൽ. എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു, ഈ ലോകത്തിന്റെ ജ്ഞാനമല്ല, നശിച്ചു പോകുന്നവരായ ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാരുടെ ജ്ഞാനവുമല്ല. ദൈവം ലോകസൃഷ്ടിക്ക് മുമ്പേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ചതും മറിഞ്ഞിരുന്നതുമായി ദൈവത്തിന്റെ ജ്ഞാനം അത്രയും മർമ്മമായി പ്രസ്താവിക്കുന്നത്. ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ ആരും അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ തേജസ്സിന്റെ കർത്താവിനെ ക്രൂശിക്കുകയില്ലായിരുന്നു. That's First Corinthians chapter 2, reading from verse 6. How we speak wisdom among those who are mature, yet not the wisdom of this age, nor of the rulers of this age who are coming to nothing. But we speak the wisdom of God in a mystery, the hidden wisdom which God ordained before the ages of our glory, which none of the rulers of this age knew, for had they known, they would not have crucified the Lord of glory. അതുപോലെ ഒന്നിന്റെ പതിനെട്ടിൽ നാം ഇങ്ങനെ വായിക്കുകയാണ്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് പോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. And again we read in chapter 1 and verse 18 like this, for the message of the cross is foolishness to those who are perishing, but to us who are being saved it is the power of God. അതിൽ 20 കൂടെ വായിക്കാം. ജ്ഞാനി എവിടെ, ശാസ്ത്രി എവിടെ, ഈ ലോകത്തിലെ താർക്കികൻ എവിടെ, ലോകത്തിന്റെ ജ്ഞാനം ദൈവം പോഷത്വമാക്കിയില്ലയോ. We also read verse 20, where is the wise, where is the scribe, where is the disputer of this age, has not God made foolish the wisdom of the world. ദൈവത്തിന്റെ പ്രവൃത്തികളെ നാം നിരീക്ഷിച്ചാൽ തന്റെ സകല പ്രവൃത്തികളിലും ഒരു പ്രത്യേക കാര്യം കാണുവാൻ സാധിക്കും, തന്റെ സകല പ്രവൃത്തികളിൽ നിന്നും തന്റെ മഹത്വം താൻ എടുക്കും. If you look at the God's acts, we find that there's a very special thing there. Whatever that he does, the glory comes out to him. അതുകൊണ്ട് ദൈവം ഈ ലോകത്തിന്റെ ജ്ഞാനികളെ ലജ്ജിപ്പിക്കത്തക്കവണ്ണം താൻ പോഷത്വമായ ചില വഴികൾ രക്ഷയ്ക്കായിട്ട് തിരഞ്ഞെടുത്തു. And therefore he selected some of the foolish ways so that he can be
ഷേമിംഗ് ദ പീപ്പിൾ ഓഫ് ദിസ് വേൾഡ് ഇൻ ഓർഡർ ടു സേവ് അതേഴ്സ് അതുകൊണ്ട് പ്രത്യേകമായി ദൈവവചനം വായിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ഓർത്തിരിക്കേണ്ടതുണ്ട് ദൈവത്തിന്റെ വഴികൾ ഒരു പക്ഷേ ഈ ലോകത്തിന്റെ ജ്ഞാനികളായവരുടെ വഴികളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് അതുകൊണ്ട് പലപ്പോഴും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട് നിങ്ങൾ ദൈവത്തിന്റെ വചനത്തിലെ പ്രമാണങ്ങളെ തത്വങ്ങളെ സത്യങ്ങളെ മനസ്സിലാക്കുമ്പോൾ അത് ഈ ലോകത്തിന്റെ അനേക ജ്ഞാനങ്ങൾക്കും വളരെ വിപരീതമായതാണ് അത് ബലഹീനമായിട്ട് നമുക്ക് തോന്നാം അത് വലിയ ലോജിക്കലായിട്ട് നമുക്ക് തോന്നുകയില്ല നമുക്കറിയാം ഇസ്രായേലിനെ ഇസ്രായേലിൽ നിന്ന് വിടുവിക്കുവാനായിട്ട് ദൈവം ഉപയോഗിച്ച മാർഗം എന്തായിരുന്നു We know the ways what God used in order to redeem Israel from Egypt. കുഞ്ഞാടിന്റെ രക്തം അവരുടെ കട്ടിലമേൽ പുരട്ടുവാനായിട്ട് പറഞ്ഞു There has to be blood on the doorsteps of the lamb. അവരുടെ സംഹാരദൂതൻ കടന്നു വന്നു അവരുടെ വീടുകളെല്ലാം ഒഴിവാക്കിയിട്ട് ആ ഫറവോന്റെ വീടുകളിലും അവരുടെ വീടുകളിൽ മാത്രം ആ കടിഞ്ഞൽ സംഹാരം ഉണ്ടായി and when the when their houses which had the blood on the doorsteps they were saved and others were actually killed നമുക്കറിയാം കർത്താവായ യേശുക്രിസ്തുവിന്റെ ആ ഒരു നിഴലായിട്ട് നമുക്ക് അവിടെ കാണാൻ സാധിക്കും we can see as a type of the Lord Jesus Christ over there നമുക്കറിയാം ദാഹിച്ചു വലതായ ഇസ്രായേൽ ജനത്തിന് വെള്ളം ലഭിക്കുവാനായിട്ട് ആ അടിക്കപ്പെട്ട പാറയിൽ നിന്നാണ് അവർക്ക് അവിടെ വെള്ളം ലഭിച്ചത് The Israel people who are thirsty they were given water from the rock that was struck അതുപോലെ തന്നെ വലിയ അഗ്നിസർപ്പത്തിന്റെ കടിയേറ്റവരായ ആളുകൾക്ക് രക്ഷപ്പെടുവാനായിട്ട് കേവലം ഒരു താമ്രസർപ്പത്തിലേക്ക് നോക്കിയാൽ മതിയായിരുന്നു It was only those who were bitten by the serpent they had only looked at the brass serpent that was raised up and they would be saved അതുപോലെ തന്നെ മിസ്രൈമിനെ തോൽപ്പിക്കുവാനായിട്ട് ഉപയോഗിച്ചത് ഒരു വടി മാത്രമാണ് And it's only a rod or a stick that was used in order to defeat the people of Egypt. ഗോലിയാത്തിനെ വീഴ്ത്തുവാനായിട്ട് ഒരു കല്ലാണ് ഉപയോഗിച്ചത്. It's only a stone that was used in order to defeat Goliath. ഫിലിസ്തീനെ കൊന്നെടുക്കുവാനായിട്ട് ഒരു കഴുതയുടെ താടിയല്ലാണ് ഉപയോഗിച്ചത്. It was only a jawbone that was of a donkey that was being used in order to save ശമര്യക്കാരി ആ ഒരു ഒരു പട്ടണത്തെ നേടുവാനായിട്ട് ശമര്യക്കാരി സ്ത്രീയാണ് ഉപയോഗിച്ചത് അതുകൊണ്ട് ദൈവത്തിനേറെ പ്രയോജനപ്പെടുവാനായിട്ട് ഇടവരുന്നത് അത്യന്തം ബലഹീനരായ ആളുകളെ കൊണ്ടാണ് ഇറ്റ് ഈസ് എ വീക്ക് തിങ്സ് ദാറ്റ് ദ ഗോഡ് യൂസസ് ഇൻ ഓർഡർ ഫോർ ഹിസ് ഗ്ലോറി ആൻഡ് ഇൻ ഓർഡർ ടു അറ്റെയിൻ ഹിസ് തിങ്സ് ദാറ്റ് ഹി വാണ്ട്സ് ടു ഡു അതുകൊണ്ട് ദൈവത്തിനായി പ്രയോജനപ്പെടുവാൻ നമുക്ക് എത്ര കഴിവുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടതല്ല And therefore if you want to become profitable for God it is not important that what gifts or what capabilities that what we have എന്നാൽ എന്തു വേണമെന്നുള്ള കാര്യത്തിൽ ദൈവവചനം വളരെ വ്യക്തമായി പറയുന്നുണ്ട് But also at the same time the word of God very clearly says what you need to have രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടുണ്ട് Most importantly two things ഒന്ന് കർത്താവിന്റെ വചനത്തെ കർത്താവിന്റെ കൽപ്പനകളെ സസൂക്ഷ്മം ശ്രദ്ധിക്കണം അവയെ അനുസരിക്കണം What the first thing is that you know the commandments of God we have to pay attention to that and we should obey them രണ്ടാമത് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വാസം അർപ്പിക്കണം The second thing is that you know we should have faith in the promises of God ഇന്നലെ നാം അതിനെക്കുറിച്ച് പറഞ്ഞു ദൈവത്തിന്റെ അതിമഹത്തായ വിലയേറിയ വാഗ്ദത്തങ്ങൾ അവയെ നാം പഠിക്കേണ്ടിയിരിക്കുന്നു The exceedingly great and precious promises of God they are the ones that we have to learn namukku Isaiah-vinte pustakam 40th adhyayathilekku nammude sathyathirikkam let us go to Isaiah chapter 40 devathinte vaagdathangal naam vaayikkumbol oru pratheeka kaaryam sradhikkendundu ella vaagdathangaldeyum thottu munpayitte oru vyavastha undayirikkum Now when you read and study the promises of God there is a very special condition being mentioned there just before the promises being given there is a condition attached to it സ്വാഭാവികമായിട്ടും ദൈവത്തിന്റെ വാഗ്ദത്തം വായിക്കുന്നതും കേൾക്കുന്നതും നമുക്ക് വളരെ താല്പര്യമാണ് പക്ഷേ അതിന്റെ വ്യവസ്ഥയെ നാം ഇഗ്നോർ ചെയ്യാറുണ്ട് Naturally you know we like and we are pleased in order to read and understand the promise of God but most of the time the conditional or the condition attached to it
we kind of slip that. ഇന്നലെ നാം വായിച്ചു ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരേണം. It says that we should be filled ourselves with the knowledge of God. ദൈവത്തിന്റെ ഇഷ്ടത്തിന്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരേണം. We have to fill up ourselves with what God likes us to be. ദൈവത്തിന്റെ വചനത്തിൽ ഇസ്രായേൽ ജനത്തോട് അനേക സമയം സംസാരിക്കുമ്പോൾ തങ്ങളോട് സംസാരിക്കുന്ന ദൈവം ആര് എന്നുള്ള കാഴ്ചപ്പാട് അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. And God was speaking to the people of Israel and hearing and listening to them, but they actually missed who God was. അവരെ ഭയം ജനിപ്പിക്കുന്ന അനേക സംഭവങ്ങൾ വരുമ്പോൾ മാത്രമാണ് അവർ ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്. Only when they have catastrophic, you know, incidents or events that happened around, only at that time they really understood who God is. അതുകൊണ്ട് പലപ്പോഴും പഴയ നിയമം വായിച്ചാൽ അവരെ ബോധ്യപ്പെടുത്തുവാനായിട്ട് ഈ പറയുന്ന ദൈവം ആര് എന്നുള്ളതിനെ കുറിച്ച് അതിന്റെ പ്രത്യേകതകൾ വ്യക്തമാക്കാറുണ്ട്. And therefore, you know, if you read the Old Testament, you find that in order to make them understand who this God is, several things are being brought in. യെശയ്യാവ് 40:28 എന്നുള്ള വാക്യം നമുക്ക് വായിക്കാം. We read from Isaiah chapter 40, reading from verse 28 മുതൽ. Have you not known? Have you not heard? The everlasting God, the Lord, the creator of the ends of the earth, neither faints nor is weary. His understanding is unsearchable. He gives power to the weak, and to those who have no might, he increases strength. Even the youth shall faint and be weary, and the young men shall utterly fall. But those who wait on the Lord shall renew their strength. They shall mount up with wings as eagles. They shall run and not be weary. They shall walk and not faint. Yeah, ഇവിടെ മനോഹരമായിട്ട് കാര്യങ്ങൾ പറയുകയാണ്. നിനക്കറിഞ്ഞുകൂടയോ, നീ കേട്ടിട്ടില്ലയോ, യഹോവ നിത്യ ദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. It's reads like, have you not known, have you not heard? The everlasting God, the Lord, the creator of the ends of the earth, neither faints nor is weary. ഈ അഖിലാണ്ടത്തെ, ഈ യൂണിവേഴ്സിനെ സൃഷ്ടിച്ചവൻ തന്നെയാണ് നമുക്ക് വാഗ്ദത്തങ്ങൾ നൽകിയിരിക്കുന്നത്. The one who has created the whole universe is the one who has given us the promises. നമുക്കറിയാം, ഞാൻ ചോദിക്കുകയാണ്, ഭൂമിയുടെ ആകർഷണ ബലം സ്ഥാപിച്ചത് ആരാണ്? Who has actually created the gravitational force of this earth? അഞ്ചാം ക്ലാസ്സിലെ ചോദ്യമാണ്. God himself. എന്റെ ഉത്തരം ശരിയായിട്ട് പറഞ്ഞു. ഞാൻ പ്രതീക്ഷിച്ചത് ഐസക് ന്യൂട്ടൻ എന്ന് പറയുമെന്നാണ്. യാ, പ്രകൃതിയുടെ അനേക നിയമങ്ങൾ നാം ശാസ്ത്രജ്ഞന്മാർ മുഖാന്തരം അത് പഠിക്കുമ്പോൾ ഒരുപക്ഷെ നാം ചിന്തിച്ചു പോകാറുണ്ട്, ഈ ഭൂമിയുടെ ഈ നിയമങ്ങൾ, ഈ പ്രകൃതിയുടെ നിയമങ്ങളെല്ലാം ഉണ്ടാക്കുന്ന ആരാ? ശാസ്ത്രജ്ഞന്മാരാണ് നമുക്ക് തോന്നിപ്പോകും. Probably when we study about all the rules and the regulations and the foundational things about this world, we might think probably the scientists are the one who are doing it. ഈ പ്രകൃതിയിൽ ഒരു നിയമം പോലും ഉണ്ടാക്കുവാനായിട്ട് ആർക്കും സാധിക്കില്ല. No one can make any rules or any regulations in this world. ദൈവം ഉണ്ടാക്കിയ നിയമങ്ങളെ അറിയാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. Only they have been able to find out the rules and the things what God has made. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ സാധാരണ ഈ ശാസ്ത്രീയ കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ, ഞാനും ഒരു ശാസ്ത്രീയമായ കാര്യത്തിൽ താല്പര്യമുള്ള വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ ശാസ്ത്രീയമായ കാര്യങ്ങളെ കുറിച്ച് ശാസ്ത്രജ്ഞന്മാരെയും സയൻസിനെയും കുറിച്ച് വളരെ പ്രകീർത്തിച്ച് കൂട്ടുകാരുമായി സംസാരിക്കുമ്പോൾ, and when he talked to the other his friends that, you know, it was great to have a scientist and the scientific things to understand. ഓ, ശാസ്ത്രത്തിൻ്റെതായ കണ്ടുപിടുത്തങ്ങളെയും അതിൻ്റെ മഹനീയതയെയും കുറിച്ച് അവർ പറയാറുണ്ട്. എന്നാൽ ഓരോ സയൻസും ഓരോ നിയമവും പഠിക്കുമ്പോൾ എൻ്റെ ദൈവത്തിൻ്റെ ജ്ഞാനത്തെയാണ് ഞാൻ അറിയുന്നത്. അതുകൊണ്ട് നാം പഠിക്കുന്ന ശാസ്ത്രീയ സത്യങ്ങളും ഈ ദൈവജനം വെളിപ്പെടുത്തുന്ന ദൈവത്തെയും കുറിച്ച് കൂടെ ഒന്നിച്ച് യോജിപ്പിക്കുമ്പോൾ നമുക്ക് പറയാം,
ആ ഈ കാണുന്ന ഇത്ര എക്സലൻ്റ് ആയിട്ടുള്ള നിയമങ്ങൾ സ്ഥാപിച്ച് ഈ യൂണിവേഴ്സിനെ ക്രമീകരിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ അതിൻ്റെ സൃഷ്ടിതാവായ ദൈവം ആര് എങ്ങനെയുള്ളവൻ. So when we bring from the word of God and also the scientific truths that have been established, we put them and bring them together, we can be very clear and understandable that it's God who has established his laws and regulations. അതുകൊണ്ട് ഇവിടെ യെശയ്യാവ് പ്രത്യേകമായി എടുത്തു പറയുകയാണ് ആരാണ് ഈ നിത്യദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. And therefore here Isaiah is very specifically saying that who is this eternal God? He is the one who set the boundaries up. ഒരു വാക്കുകൾ കൊണ്ട് ഇവയെ സൃഷ്ടിക്കുവാൻ കഴിവുള്ളവന് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ എന്തെങ്കിലും അസാധ്യതയുണ്ടോ? The one who can create all these things by his word, is it anyway difficult for him to fulfill his promises? അതുകൊണ്ട് ദൈവീയ വാഗ്ദത്തങ്ങളെ നാം വായിക്കുമ്പോൾ അതിനെ നോക്കി കാണുന്നത് ഏതൊരു യൂണിവേഴ്സൽ ലോ പോലെയും ഏറ്റവും പ്രധാനമായി മാറ്റമില്ലാത്ത ഒരു കാര്യമാണ് ദൈവീയ വാഗ്ദത്തം. So when we look at the promises of God, let us understand this fact that just like the universal rules and regulations, they don't change, they remain exactly the same way. God's promises are permanent and they have to stay and they are good. ഇവിടെ ആ താഴെ നാം വായിക്കുകയാണ്, ഇതാ ആ ദൈവം ഒരു വാഗ്ദത്തം നൽകിയിരിക്കുകയാണ്, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. That God has given us this promise, then that what we read here, those who wait on the Lord shall renew their strength and they shall mount upon with wings like eagles. ഇവിടെ ഈ വാഗ്ദത്തത്തിലെ വ്യവസ്ഥ എന്താണ്? What is the condition of this promise? ആ വാഗ്ദത്തം ഇവിടെ നൽകുമ്പോൾ അതിന്റെ വ്യവസ്ഥ എന്താ? When he gives this promise, there is something conditional to that. What is that? വളരെ സിമ്പിൾ ആണ്, ഞാൻ ഒന്നുകൂടെ വായിക്കാം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Those who wait on the Lord, they will renew their strength. അത്രേ ഉള്ളൂ, യഹോവയെ കാത്തിരിക്കുക. That's pretty simple. Wait on the Lord. പ്രയാസമുള്ളതാണോ? Is it difficult? ദൈവത്തിന്റെ കൽപ്പനകൾ, അവന്റെ വാഗ്ദത്തങ്ങൾ, അവയുടെ വ്യവസ്ഥകൾ വളരെ പ്രായോഗികമാണ്. His ordinances are very practical. യഹോവയെ കാത്തിരിക്കുക, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, അവനോട് പ്രാർത്ഥിക്കുക, അവന്റെ വ്യവസ്ഥകളെ നാം പാലിക്കുമ്പോൾ തീർച്ചയായിട്ടും അവനത് നിവർത്തിക്കും. Let us wait on him, and when we fulfill and we obey his commandments, he is going to fulfill the promises too. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് വലിയേറിയതും അതിമഹത്വമായ വാഗ്ദത്തം എന്ന്. And that is why they said that it is an exceedingly priceful promises that what we have. അതുകൊണ്ട് ദൈവീയ വാഗ്ദത്തങ്ങളെ കുറിച്ചുള്ളതായ വ്യക്തമായ കാഴ്ചപ്പാട് നമുക്ക് ഇല്ലാതെ പോയാൽ നാം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ തളർന്നു പോകും. And therefore if we do not have the right outside about the promises of God, we shall become weak in our spiritual life. ദൈവത്തിന്റെ കർത്താവിന്റെ കൽപ്പനകളും ആ നിലയിൽ തന്നെ ഉള്ളവയാണ്. And his ordinances are also the same way. മത്തായി സുവിശേഷം 8-ാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. Let's go to Matthew chapter 8. അവിടെ കർത്താവിന്റെ ഗിരിപ്രഭാഷണത്തിന്റെ ഒടുവിലത്തെ ഭാഗത്തേക്ക് വരാം. Let's come to the end of his speech from the mount. അതിന്റെ 7-ാം അധ്യായത്തിന്റെ ഒന്നുള്ള വാക്കുകൾ വായിക്കാം. അവിടെ ചില കൽപ്പനകളെ കുറിച്ച് വായിക്കുന്നുണ്ട്. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിനെ വിധിക്കരുത്, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. എന്നാൽ സ്വന്തം കണ്ണിലെ കോൽ ഓർക്കാതെ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുന്നതെന്ത്? അല്ല, സ്വന്തം കണ്ണിൽ കോൽ ഇരിക്കെ നീ സഹോദരനോട് നിൽക്ക, നിന്റെ കണ്ണിൽ നിന്ന് കരട് എടുത്തു കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ? We read from Matthew chapter 7 verse 1. Judge not that you be not judged. For with what judgment you judge, you will be judged, and with the measure you use, it will be measured back to you. And why do you look at the speck in your brother's eye, but do not consider the plank in your own eye? Or how can you say to your brother, let me remove the speck from your eye, and look, a plank is in your own eye? കർത്താവിന്റെ കൽപ്പനയിൽ ഞാൻ ഒരെണ്ണം ഒന്ന് വായിച്ചിട്ട് മാത്രമേ ഉള്ളൂ. And we just read some of the ordinances what the Lord has got. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിനെ വിധിക്കരുത്. Judge not so that you will be not judged.
നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നാം ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. There are certain things in our spiritual life which we do with very difficulty. എന്താ വളരെ ബുദ്ധിമുട്ടി നാം ചെയ്യുന്നത്? What are the things that we do with great difficulty? മറ്റുള്ളവരുടെ കുറവുകളെ വളരെ ശ്രമകരമായി ഫോൺ വിളിച്ചാണെങ്കിലും അടുത്ത് കാണത്തില്ല ഫോൺ വിളിച്ചാണെങ്കിലും ചോദിച്ച് കണ്ടുപിടിക്കും. We always, you know, kind of either through this, if the person or brother is away, maybe call on the phone, whatever, maybe we will try to ferret it out from some of the weakness of other brother. അതുപോലെ തന്നെ മറ്റൊന്നും പറഞ്ഞറിയിക്കുവാനായിട്ടില്ലെങ്കിൽ വല്ല പ്രധാനപ്പെട്ട കാര്യങ്ങൾ വാർത്തകൾ വല്ലതും കിട്ടിയാൽ അത് പ്രത്യേകിച്ചും സഹോദരങ്ങളുടെ തെറ്റുകളെ സംബന്ധിച്ചോ കുറ്റങ്ങളെ കുറിച്ചാണെങ്കിൽ നാം അത് വിളിച്ചു പറയാൻ മറക്കുകയില്ല. If you don't have anything to say still, you know, if we find out any weakness of any other brother, you make sure that we make it known to others. അത് ചെയ്യുന്ന കണ്ടാത്തോന്നും ഞാനാരാ ഞാൻ ഇതിൽ നിന്ന് അതീതനായ ഒരു വ്യക്തിയാണ് എന്നാണ്. And the way you say that and present it to look like that, you know, I am beyond all these things. ഇവിടെ പറയാണ് നിങ്ങൾ വിധിക്കരുത്. He says, judge not. കാരണം നിങ്ങൾ വിധിക്കുമ്പോൾ അതേ നിലയിൽ നിങ്ങളും വിധിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. When you judge somebody, then you're going to be judged in the same manner. അതുകൊണ്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം മറ്റുള്ളവരുടെ കടങ്ങളെ നിങ്ങൾ ക്ഷമിക്കണം. And therefore God says that, you know, you should forgive others faults. അപ്പോൾ ഞാൻ നിങ്ങളോട് ക്ഷമിക്കും. And then God will forgive us. ദൈവം എന്നോട് ക്ഷമിക്കേണ്ട യാതൊരു ആവശ്യം എൻ്റെ ജീവിതത്തിൽ വരികയില്ല. And there will be no necessity arising in case that God has to forgive something in our life. എന്നൊരു നിലപാടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാതിരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു നിലപാടുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരോട് ക്ഷമിക്കാതിരിക്കാൻ കഴിയുള്ളൂ. If you have such an attitude, only then only you can forgive others. ഞാൻ ഇപ്രാവശ്യത്തെ യാത്രയിൽ എനിക്ക് ഏറെ പ്രേരണ ലഭിച്ചതായ ഒരു വിഷയമായിരുന്നു അത്. And this is something that he was very much exercised in his mind during his travels. Art of forgiveness. The art of forgiveness. ഒരിക്കൽ ഒരു കർത്താവിന്റെ ദാസൻ പറഞ്ഞു ക്ഷമിക്കാൻ ഞാൻ ഇതുവല്ലോ ദൈവവുമാണോ എന്ന്. ക്ഷമിക്കുവാനായിട്ട് ഞാൻ ദൈവമാണോ എന്ന് ചോദിച്ചു. In order to forgive, am I God or something? അത് സാധാരണക്കാരനൊന്നും അല്ല പറഞ്ഞത്. And it's not an ordinary person. വളരെ വളരെ വിദ്യാഭ്യാസവും ആത്മീയ പാണ്ഡിത്യമുള്ള ഒരാളാണ് പറഞ്ഞത്. He is an educated and also has got great knowledge in the word of God. ഞാൻ അല്പനേരം ഒന്ന് എന്താണ് നിശ്ചിന്തനായി പോയി സ്തബ്ധനായി പോയി. Our dear brother was astonished for a minute. എനിക്ക് ക്ഷമിക്കുവാൻ കഴിയില്ല ദൈവത്തിന് മാത്രമേ ക്ഷമിക്കാൻ കഴിയുള്ളൂ. I cannot forgive, only God can forgive. ഞാൻ എൻ്റെ ആ കാര്യം എനിക്ക് ചിന്തയ്ക്ക് വിഷയമായി. ഞാൻ പഠിച്ചു വന്നപ്പോൾ കാര്യങ്ങൾ നേരെ തിരിച്ചാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ കർത്താവ് എന്ത് ചെയ്യും കർത്താവ് അതിന് നിലപാടെടുക്കും. എന്നോട് ഒരാൾ തെറ്റ് ചെയ്താൽ ഒരു പ്രശ്നമുണ്ടാക്കിയാൽ ഒരു വാക്ക് തെറ്റി പറഞ്ഞാൽ എന്നെ കുറിച്ച് അപവാദം പറഞ്ഞാൽ വളരെ കർത്താവിന്റെ കൽപ്പന വളരെ ലളിതമാണ് ക്ഷമിച്ചാൽ മതി. And when a brother accuses you of something or he says something bad about you or he's making a rumor about you, the word of God is very clear, just forgive him. അപ്പോൾ ബാക്കി കാര്യം കർത്താവ് ഏറ്റെടുക്കുകയാണ്. And then the Lord takes over at that point. ഒരിക്കലെ ഞാൻ ഇവിടെ പറഞ്ഞു എന്ന് എനിക്ക് ഓർമ്മയില്ല ഒരു പ്രശ്നം ഞാൻ ഇങ്ങനെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. Brother is not sure whether he mentioned it here before, but he had to undergo a particular incident. ഒരു വ്യക്തി എന്നോട് അസാധാരണമായിട്ട് വളരെ പരുക്ഷമായിട്ട് യാതൊരു കാരണവുമില്ലാതെ സംസാരിക്കാനോട് വന്നു. Somebody came and talked to him in a very bad way for no reason. അതിനുശേഷം അദ്ദേഹം വീട്ടിൽ പോയി ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം അദ്ദേഹം എന്നെ വേറൊരാൾ മുഖാന്തരം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചു. And then he went home and after a couple of weeks, you know, he called our dear brother to go to his home through another person. വേറെ സുവിശേഷകനും ആ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. And there was another evangelist also was invited to that home. അദ്ദേഹം മുഖാന്തരം എന്നെയും വിളിച്ചു. And through him, our dear brother was also called. വിളിക്കുന്നതിന്റെ ഉദ്ദേശം താൻ അന്ന് പറഞ്ഞ വാക്കുകൾ തെറ്റിപ്പോയെന്നും അതുകൊണ്ട് അതിന് ക്ഷമ ചോദിക്കണം അതിനുവേണ്ടിയാണ് വിളിക്കുന്നത്. The reason of calling him and the evangelist and all together was in order to ask forgiveness for what he said on that day. ഞാൻ ആ ഭവനത്തിലേക്ക് ചെന്നു ചെന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഇത് തന്നെയാണോ എന്ന് അദ്ദേഹം ഇന്ന് ക്ഷമ ചോദിക്കും സ്വാഭാവികമാണ്. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോഴേ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ
ഈ സുവിശേഷകൻ പറഞ്ഞു ഇങ്ങനെ അദ്ദേഹത്തിന് അന്ന് പറഞ്ഞ വാക്കുകളിൽ വളരെ ദുഃഖമുണ്ട് അതുകൊണ്ട് ക്ഷമ ചോദിക്കാനായിട്ടാണ് ജോർജ് സാറിനെ വിളിച്ചതെന്ന് പറഞ്ഞു. And when he went there, you know, as he expected, he said that, you know, we brought you to your brother in here because I am feeling sorry for the words I said and I would like to apologize for it. ഞാൻ ഉടനെ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല, ക്ഷമ ചോദിക്കരുതെന്ന് പറഞ്ഞു. And immediately our brother said that, you know, you don't have to apologize, you don't have to ask forgiveness to me. Please don't do that. കാരണം ഞാൻ അന്നേ ക്ഷമിച്ചു. Because I already forgave you at that time. എനിക്കുള്ള കൽപ്പന അതാണ്. That is the ordinance I have. ക്ഷമിക്കുവാനായിട്ട് ഉള്ള സമയപരിധി എന്ന് പറയുന്നത് ഒരു ഒരു സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പാണ്. And actually the time limit for it is before the sun goes down. ഒരു ദിവസം അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ അന്ന് രാത്രിയിൽ എന്തുണ്ടാവും? If I do not forgive that one before the sun goes down, what will happen that night? എന്റെ ഉറക്കം കളയും. And his sleep will be lost. എന്റെ സമാധാനം പോകും. And the peace will be lost. എന്നിൽ പ്രതികാരം, പ്രതിഷേധം, ദുഃഖം, പക ഇവയെല്ലാം ഉണ്ടാകും. And then there will be hatred, there will be revenge, and there will be all sorts of sour feelings will come in our mind. മാത്രമല്ല അദ്ദേഹത്തെക്കുറിച്ച് അനേക ഫോൺ വിളികൾ ഉണ്ടാകും. And then, you know, we'll have very difficult thoughts about him. അനേകരിലേക്ക് അത് ബാധിക്കും. And that will go out to many people. പ്രശ്നം വലുതാകും. And the problems will become bigger. പിന്നെ എത്ര പേര് വന്നാലും പ്രശ്നം തീരുകയില്ല. Then even if how many people approached to has handled this issue, it'll be difficult to close that pot. അതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അന്ന് തന്നെ ക്ഷമിച്ചു. And therefore he told him that I forgive you at very much at that time. എന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യമേ ഇല്ല. There's no need for you to ask forgiveness for me. പക്ഷേ ഒരു കാര്യം സഹോദരൻ ചെയ്യണം. But dear brother, you should do one thing. ദൈവം സഹോദരനോട് ക്ഷമിച്ചു എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. You must make sure that God has forgiven you about this. അത് എനിക്ക് സാധിക്കില്ല. That I cannot do it. പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മീയമായ ജീവിതത്തിൽ, നമ്മുടെ സഭാ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ക്ഷമിക്കുന്നതിൽ ഒരുപടി മുന്നോട്ട് നിൽക്കുക. എന്നാൽ എപ്പോഴും ക്ഷമിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കും, അവരുടെ കൂടെ ദൈവം ഉണ്ടായിരിക്കും. Dearly beloved, it is so important that, you know, we got to forgive others in all matters that are related to, whether it is personal, either it's his family or it's his church, we have to forgive. And those who forgive, God will bless them. കർത്താവ് അവരുടെ കൂടെയാണ്. And the Lord is with him. അതുകൊണ്ട് കർത്താവിന്റെ കൽപ്പനകൾ അത്യന്തം ലളിതമാണ്. ഇനിയും അതുപോലെ തന്നെയാണ് കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിപ്പിൻ. And also the Lord says that because his ordinances are that simple, you have to love your enemy. ശത്രുക്കളെ സ്നേഹിക്കുന്നതാണോ അവരെ ഉപദ്രവിക്കുന്നതാണോ ഏതാണ് എളുപ്പം? Which is easier, in order to love the enemy or, you know, make problem for them? ശത്രുക്കളെ സ്നേഹിക്കുമ്പോൾ അവരുടെ ശത്രുത ഇല്ലാതാകുകയാണ്. And when you actually love your enemy, that enmity goes away. അവരെ ഒരു സ്നേഹിതനായി മാറുകയാണ്. And he becomes a friend. കർത്താവ് പറഞ്ഞത് എല്ലാ കാര്യങ്ങളിലും അതിന്റെ ബുദ്ധിപരമായ ഒരു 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 സുപ്രീമിറ്റി, അതിന്റെ വലിയൊരു ഔന്നത്യമുണ്ട്. And if you look at all what the Lord Jesus has said, we find there is a supreme thing in all those. എന്നാൽ പാപികളായിരിക്കുന്ന നാമെല്ലാം രക്ഷിക്കപ്പെട്ട പാപികളാണ്. എന്ന് പറഞ്ഞാൽ പാപാവസ്ഥ നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ കർത്താവിന്റെ വിശേഷപ്പെട്ട നിയമങ്ങളെ പാലിക്കുവാൻ നാം ഇന്നും വളരെ ബുദ്ധിമുട്ടുകയാണ്. Though we are born again, you know, we are dead to sin. Yes, sin has not been taken away from our lives totally. And therefore, we have to be careful on this. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന, നാം ഇവിടെ വായിച്ചുവല്ലോ, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും എന്ന് ദൈവം നമ്മോട് പറയുമ്പോൾ അതിന്റെ പിന്നിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായി നമുക്ക് സഹായകരമായിട്ടുണ്ട്. ഒന്ന് അവന്റെ വാഗ്ദത്തം, രണ്ട് അവന്റെ കൽപ്പനകൾ. Ordinances that he has instituted, then the obeying of those things. നാം ആദ്യമേ ചിന്തിച്ചു, ദൈവം തന്റെ സകല പ്രവൃത്തികളിലും തന്റെ മഹത്വം താൻ എടുക്കും. And in all his acts and all what he does, his glory is taken by him. അത്യന്തം ബലഹീനമായ വ്യക്തികളെ, ബലഹീനരായ വ്യക്തികളെ താൻ ഉപയോഗിച്ചിട്ടുണ്ട്. He has used so such weak people for his glory. നമുക്കറിയാം, അനേക ഈ നാളുകളിലൊക്കെ അനേക സംഭവങ്ങളെ നാം നോക്കുകയാണെങ്കിൽ വളരെ വളരെയധികം ബലഹീനരായ ആളുകളിലൂടെ ദൈവം ചെയ്യുന്ന വലിയ പ്രവൃത്തികൾ നമുക്ക് കാണാൻ സാധിക്കും. If you look at around, you know, some of the events that take place, we can see the hand of God working through very very ordinary weak people. ലോകത്തിലെ ഒട്ടനവധി ഇംഗ്ലീഷ് ചർച്ചകളിലും പാടുന്ന പാട്ടുകളിൽ പ്രധാനമായവ എഴുതിയത് ആരാണെന്ന് അറിയാമോ? Do you know with the hymns that are being sung in most of the English churches, who wrote those hymns?
ഫാനി ക്രോസ്ബി. ഫാനി ക്രോസ്ബി ആരായിരുന്നു? ഹൂ ഇസ് ഫാനി ക്രോസ്ബി? ഞാൻ അവളുടെ ഹിസ്റ്ററി ഒരു ഒരു ചെറിയ വീഡിയോയിൽ ഞാൻ കാണുകയുണ്ടായി. And the brother had the occasion to see a video about the life and history about Fanny Crosby. ഒരു ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു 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 മനുഷ്യ കുഞ്ഞിന് ഇതിനേക്കാൾ കഷ്ടത സഹിക്കുവാനായിട്ട് കഴിയില്ല. There is not a human being who could bear a lot more difficulties than this. അത്രമാത്രം നിന്ദിതമായിട്ട് ബലഹീനമായിട്ട് അവൾ മാറിയിരിക്കുകയാണ്. And so much she was weak and despised. ഒരു മനുഷ്യനെ ഈ ലോകത്തിൽ ലഭിക്കാവുന്ന എല്ലാ സ്വാഭാവികതയും അവൾക്ക് അന്യമായി. And whatever that blessing or whatever things that a person can have in this world, they were all lost for her. അവൾ അന്ധയായി തീർന്നു. And she was blind. ദൈവം അവളുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ചു. But God actually enlightened her intelligence. അവളുടെ ബുദ്ധിയിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. And there's only one thing in her mind. അവളുടെ ഗ്രാൻഡ് മദർ പറഞ്ഞു കൊടുത്ത ദൈവത്തിന്റെ വചനം മാത്രം. That is the word of God that was instituted and told to her by her grandma. അവൾ പ്രകാശിച്ചു. മനോഹരമായ ഗാനങ്ങൾ അവൾ രചിച്ചു. ലോകത്തിന്റെ അന്ത്യം വരെയും ആ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് നൽകിയിരിക്കുന്ന സാധ്യതകൾ എത്ര വലുതാണ്. Oh dearly beloved, we know what are the possibilities what God has given to us. നമ്മുടെ കഴിവുകൾ, നമ്മുടെ ശേഷി, നമ്മുടെ നമ്മുടെ പൊട്ടൻഷ്യൽസ് എത്ര അധികമാണ്. പക്ഷേ നാം എന്ത് ചെയ്യുന്നു? The potential that's given to us and what capabilities that what we can use for the Lord. We have been given so much, but how do we use it? Do we use that? അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ പരിശോധിക്കുകയും, കർത്താവേ, നീ എനിക്ക് നൽകിയിരിക്കുന്ന, നീ എനിക്ക് കണ്ണു തന്നു, നിനക്ക് ചെവി തന്നു, നിനക്ക് ബുദ്ധി തന്നു, നീ എനിക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ എത്രയോ അധികമാണ്, ഇവയെല്ലാം ഞാൻ ഇതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? Therefore, let us examine in the presence of God. He has given us eyes, he has given us ears, he has given us sound, ever so many gifts in our life. What are we doing with all those gifts what God has given in our life? ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നാം നമ്മുടെ സ്വയ സന്തോഷത്തിന് വേണ്ടി അനേക കാര്യങ്ങൾ ചെയ്ത് ക്ഷീണിക്കുകയാണ്. Many a time, you know, we use all these gifts of God for our own personal things and personal satisfaction and waste all these things. Is that right? എന്നാൽ ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നത് അത്ഭുതകരമായ, വിശേഷപ്പെട്ട, മഹത്വകരമായ ചില കാര്യങ്ങൾ നമ്മിൽ കൂടെ വെളിപ്പെടുത്തുവാനായിട്ടും ചെയ്യുവാനുമായിട്ടാണ്. But God has actually called and separated us so that he can do wonderful great things through our lives. നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് പോകാം. Let's turn our attention to the Gospel of John. അവിടെ ഇന്നലെ ഓർപ്പിച്ചല്ലോ ഒരു ഒരു പ്രധാനപ്പെട്ട രഹസ്യം ഞാൻ പറയാൻ പോവുകയാണ്. Brother, I want to reveal a secret from the book of John, the Gospel of John. ഈ വചനം ഒക്കെയും ധാരാളം പ്രാവശ്യം നിങ്ങൾ വായിക്കുകയും ഒന്നാന്തരം പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ആ നിലയിൽ വലിയൊരു പ്രസംഗനല്ല. Brother is not that a great speaker that what he says. ഞാൻ എപ്പോഴും ദൈവത്തിന്റെ വചനത്തെ ലളിതമായി മാത്രം കാണുന്നവനാണ്. And he always looks at the word of God. എനിക്ക് ഗ്രീക്ക് അറിഞ്ഞുകൂടാ. Brother is not very well versed in Greek. ഹീബ്രു പഠിച്ചിട്ടില്ല. He has not learned Hebrew. എന്റെ പിതാവ് ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. His dad has done all those things. കാരണം തനിക്ക് നാലാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ. He only went up to the fourth grade. അതുകൊണ്ട് താൻ വളരെ ആഗ്രഹിച്ചു ഇത്രയധികം ഈ നിലയിലൊക്കെയും പഠിച്ചെങ്കിൽ, പഠിക്കുവാൻ കഴിയുമെങ്കിൽ എത്രയധികം കാര്യങ്ങൾ അറിയുവാൻ കഴിയുമെന്ന്. So he thought that if he could study, you know, how much more and many more things that he could learn. എന്നാൽ താൻ അതെല്ലാം പഠിച്ചതും പ്രസംഗിച്ചതും പറഞ്ഞതൊക്കെ ഈ കാര്യങ്ങളാണ്. But he learned all that, but what the time what he used and his talents what we used was only to proclaim the gospel. യോഹന്നാന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായം അതിന്റെ 19 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. Let's go to John. La 21 mudal vaakyangal. John chapter 14 and read verse from 21 onwards. Ente kalpanangal lebichu pramanikkunavan enne snehikkunavan aagunu enne snehikkunavane ente pidavu snehikkunu. He who has my commandments and keeps them, it is he who loves me. And he who loves me will be loved by my father. And I will love him and manifest myself to him. പുതിയ നിയമത്തിൽ അനേക വേദഭാഗങ്ങളിൽ പ്രത്യേകമായിട്ട് കാണുന്ന ഒരു വാക്കാണ് ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ള വാക്ക് പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്. In the New Testament, in various scripture portions, we find one very particular feature that, you know, that is, you have to love God.
റോമാലേഖനം റോമാലേഖനം 8-ാം അധ്യായം അത് എടുക്കണമെന്നില്ല, ഞാൻ വായിച്ചു പോകാം. 8-ാം അധ്യായം അതിൻ്റെ 37 മുതൽ വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. We are more than conquerors through him who loved us. കൊരിന്ത്യലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട് അവിടെ തന്നെ സ്നേഹിക്കുന്നവർക്ക് അവൻ ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ലെന്ന് വായിക്കുന്നു. Now we read that, you know, those who love him, what he has prepared for us, eyes have not seen and is not in anybody's even thought about in their minds. ഇതെല്ലാം വായിക്കുമ്പോഴും നാം ചിന്തിക്കാറുണ്ട് ഏറെ പ്രയാസമുള്ള കാര്യം സ്നേഹിക്കുക എന്നുള്ളതാണ്. And when we read all this and look at this, we find that the most difficult thing to do is to love. എന്നാൽ നാം ഏറെ പ്രതീക്ഷിക്കുന്ന കാര്യവും എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ്. But what do you expect more is others to love us. സ്നേഹത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് സ്നേഹം. And actually when you consider love, you know, we expect everybody else to love us. എന്നാൽ ഇവിടെ വായിക്കുകയാണ് ദൈവം നമ്മളെ സ്നേഹിച്ചു സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. God, here it reads that, you know, God loved us. അവൻ നമ്മെ and he keeps loving us. അവൻ നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ട് അവൻ നമുക്ക് ഉന്നതമായ ദാനങ്ങളെ നൽകിയിരിക്കുകയാണ്. Because he loves us, he has given us great gifts. ഇവിടെ നാം വായിച്ചതാണ് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകളെ പാലിക്കും. The one who loves me, he keeps my commandments. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കുന്നു. And those who love him, his father loves them. ഞാനും അവനെ സ്നേഹിച്ച് അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തും. And I will also love him and reveal myself unto him. അപ്പോൾ കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നതിൻ്റെ വലിയൊരു ഫലം ദൈവത്തിന്റെ സ്നേഹത്തെ നമുക്ക് ഏറെ അനുഭവിക്കുവാൻ സാധിക്കും. And so it's one of the benefits of actually, you know, obeying the commandments of God is that the God is going to love us more. ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള ചെറിയ കാര്യമാണോ? Is it a small thing that God loves us? ദൈവത്തിന്റെ സ്നേഹം പിടിച്ചു പറ്റുക എന്നുള്ളതിനേക്കാൾ വലുത് എന്താണ്? What is the greater than, you know, being able to be loved by God? കർത്താവിന്റെ കൽപ്പനകളെ പാലിക്കുന്നവർക്ക് ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയും. Those who obey the commandments of God, they will be able to enjoy the love of God. ഇനി അതിന്റെ താഴെ പറയാൻ പോകുന്ന കാര്യമാണ് ഏറെ പ്രധാനപ്പെട്ട രഹസ്യം. And there is more important things going down. അവിടെ അതിന്റെ John chapter 14 14:21 14:21 ഒടുവിലത്തെ ഭാഗം. And the last part of verse 21 reads like that, and he who loves me will be loved by my father and I will love him and manifest myself to him. Yeah, ഞാനും അവനെ സ്നേഹിച്ച് അവനെ എന്നെ തന്നെ വെളിപ്പെടുത്തും. I will also love him and I will reveal, I will manifest myself to him. ഞാൻ വിചാരിക്കുന്നു ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. And I think that is a really more important or most important thing there. അവനെ എന്നെ തന്നെ വെളിപ്പെടുത്തും. He himself will reveal. കർത്താവായ യേശുക്രിസ്തുവിനെ നാം അറിയേണ്ട പോലെ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. It is extremely important that we should know the Lord Jesus as he is. ഒരു സ്ഥലം സഭ ആ സഭയുടെ തലയായ കർത്താവിനെ എപ്രകാരം അറിയുന്നു എന്നുള്ളതനുസരിച്ചാണ് ആ സഭ വിജയിക്കുന്നത്. A local church will become successful according to how much they know as the head of church Christ himself. ഒരു സ്ഥലം സഭയുടെ ആരാധനാ മീറ്റിംഗ് അല്ലെങ്കിൽ ആരാധനാ യോഗം അത് ഏറ്റവും ദൈവപ്രസാദ യോഗ്യമായി തീരുന്നത് ആ സഭ എങ്ങനെ കർത്താവിനെ മനസ്സിലാക്കി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ. How a local church understands his master, the Lord Jesus Christ, that will actually dictate how the worship of that local church will go on. ഇവിടെ കർത്താവ് എന്നെ തന്നെ ഞാൻ അവന് വെളിപ്പെടുത്തു എന്ന് പറയുന്നത് കർത്താവ് താൻ തന്നെ നമുക്ക് വെളിപ്പെടുത്തുന്നില്ല എങ്കിൽ അവനെ കുറിച്ച് ശരിയായ ബോധ്യം നമുക്ക് ഉണ്ടാകില്ല. And here he says in a very important truth about it, that unless he manifests himself, unless he reveals himself, we cannot understand him. ഇത് മനസ്സിലാക്കുവാനായിട്ട് ചെറിയൊരു സംഭവം നമുക്ക് അറിയുവാൻ സാധിക്കും. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, എമ്മൗസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ. And we read about the two disciples who were traveled to Emmaus, and we read that in the Luke chapter. അവരോട് ചേർന്ന് കർത്താവ് നടക്കുകയാണ്. And our Lord is walking along with them. അവരോട് ചോദിക്കുന്നു, നിങ്ങൾ ഈ സംസാരിക്കുന്ന കാര്യം എന്താണ്? Hey, what are you talking about? അപ്പോൾ ആ രണ്ട് ശിഷ്യന്മാർ പറഞ്ഞു, നീ മാത്രം അറിഞ്ഞില്ലേ ഇവിടെ നടന്ന വലിയൊരു സംഭവം? എന്താണ് ആ സംഭവം? What is the event? കർത്താവായ യേശുക്രിസ്തുവിനെ ക്രൂശിച്ചു എന്നുള്ള സംഭവം. The fact is that, you know,
Lord Jesus has been crucified. എന്നാൽ അവയെല്ലാം കേട്ടതായ കർത്താവായ യേശുക്രിസ്തു അവരോട് ചില കാര്യങ്ങൾ പറയുകയാണ്. And then having heard all these things, then the Lord starting to tell them something. കർത്താവായ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട എല്ലാ കാര്യങ്ങളും പ്രവചനത്തിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. Actually, whatever things were to happen in his life are all being described and noted down in the prophecies. അവയെല്ലാം ഓരോന്നായി അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. And he started to reveal each and every one of them to them. അതെല്ലാം കേട്ടപ്പോൾ അവർ ആശ്ചര്യമുള്ളവരായി തീർന്നു. When they heard all that thing, they were really marveled about it. എന്നിട്ടും കൂടെ നടക്കുന്ന ആ വ്യക്തി അവർക്ക് മനസ്സിലായില്ല. And still they did not identify the person who was walking by his side. ഓടുവിൽ അവരോട് കൂടെ അപ്പം നുറുക്കി അവർ ഭക്ഷിക്കുമ്പോൾ അവിടെ വായിക്കുന്നുണ്ട് അവരുടെ കണ്ണ് തുറന്നു അവർ അവനെ അറിഞ്ഞു. And only when they sat to eat and then he broke the bread and that was the time they opened their eyes and then they recognized him. അത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. And that's a speciality of ours. നമ്മുടെ കർത്താവിനെ അറിയേണ്ടതുപോലെ അറിയാതിരിക്കുന്നു എന്നുള്ള ഒരു അവസ്ഥ നമുക്കുണ്ടാകാം. And there may be a state in our lives that we may not know our Lord Jesus as we should and ought to know. അവനോടുള്ള കൂട്ടായ്മ ബന്ധം എങ്ങനെയോ അതനുസരിച്ച് മാത്രമേ അവനെ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. Only it depends on how much fellowship we have with him. Only that much we can know our savior Lord Jesus. കാരണോട് വ്യക്തമായി പറയാണ് അവൻ എന്നെ തന്നെ വെളിപ്പെടുത്തു. And here it says very explicitly clear that you know he himself manifests to us. എന്നാൽ ഇസ്കരിയോത്തവല്ലാത്ത യൂദാ കർത്താവേ എന്ത് സംഭവിച്ചിട്ടാകുന്നു നീ ലോകത്തിനല്ല ഞങ്ങൾക്കത്രേ നിന്നെ തന്നെ വെളിപ്പെടുത്തുവാൻ പോകുന്നതെന്ന് ചോദിച്ചു. But Judas Iscariot asked you know why you are not revealing to us but how you're going to reveal to the world itself. കർത്താവ് അതിന് മറുപടി പറയുന്നത് ആ ചോദ്യത്തിന് ഉത്തരമായിട്ടല്ല പറയുന്നത് നമുക്ക് ഇവിടെ തോന്നിപ്പോവും. യേശു അവനോട് എന്നെ പിന്നെ ഇങ്ങനെ പറയുകയാണ് യേശു അവനോട് എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും എന്റെ പിതാവ് അവനെ സ്നേഹിക്കും. അതിന്റെ തൊട്ട് താഴെ പറയുന്ന ഒരു കാര്യമുണ്ട്. And there's something that is just below that. ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. 23rd വാക്യം. And we read in verse 3, Jesus answered and said to him, If anyone love me, he will keep my word, and my father will love him, and we will come to him and make our home with him. ഞങ്ങൾ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. We will come and we will make our home with him. ഈ ഞങ്ങൾ ആരാണ്? Who are this we? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മോട് കൂടെ വാസം ചെയ്യുന്ന ഒരു അവസ്ഥ. It is the Father and the Son and the Spirit, the triune God, actually abiding with us. ഈ വചനം കർത്താവ് പറഞ്ഞ ഈ വചനം സത്യമാണോ അത് സ്വീകാര്യയോഗ്യമാണോ? This word that the Lord has said here, is it truthful or is it acceptable? ഇത് വിശ്വസനീയമെങ്കിൽ അത് വാസ്തവത്തിൽ നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകുവാൻ നമുക്ക് ആഗ്രഹിച്ചുകൂടെ? If it is believable, why not we desire that it becomes practical in our lives? അതിനേക്കാൾ വിലപ്പെട്ടതായ ഒരു അനുഭവം എന്താണ്? What is there which is better than or a better experience than this? മത്തായി സുവിശേഷം 28th അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട് ഞാനോ എല്ലാ നാളും നിങ്ങളുടെ കൂടെ ഉണ്ട്. In Matthew chapter 28 we read that you know I am with you at always. ദൈവിക സാന്നിധ്യവും സഹവാസവും നമുക്ക് ഉണ്ടാകണം എന്നുള്ളത് കേവലം ആശീർവാദം പറയുമ്പോൾ മാത്രം നമുക്ക് കേൾക്കുന്ന ഒരു കാര്യമാണ്. It is not only most of the time we hear that only when we say the benediction that the presence of God will be with us all the time. എന്നാൽ അതൊരു യാഥാർത്ഥ്യമായി അനുഭവിക്കാവുന്ന കാര്യമാണ്. But it can also be a reality in our life. വാസ്തവത്തിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആസ്വാദ്യകരമായ കാര്യമാണ്. And that is the most enjoyable thing of a Christian life. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകത്തക്കവണ്ണം നമ്മെ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന ദൈവിക കാര്യപരിപാടിയുടെ സാധ്യതയും അതുതന്നെയാണ്. ആ ഞാൻ അവനെ സ്നേഹിക്കുന്നുവെങ്കിൽ മാത്രം സാധിക്കാവുന്ന കാര്യമാണ്. If only I love him, only this is possible. The indwelling Holy Spirit will make us not only to do that
will be able to love him and he loves us. നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ വിജയത്തിന്റെ സീക്രട്ട് അതാണ്. And that is the secret of our spiritual life. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹമാണ് പ്രധാനപ്പെട്ട വിഷയം. It is our love towards God is the most important factor. ദൈവനെ സ്നേഹിച്ചു എന്ന് ഞായറാഴ്ചകളിൽ നാം ദൈവത്തോട് വളരെ വളരെ വ്യക്തമായി നാം പ്രസ്താവിക്കുന്നുണ്ട്. We always make a very clear statement on Sundays that you know we love God. കർത്താവിനെ ക്രൂശിൽ നാം അവൻ നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടതയെ നാം ധ്യാനിക്കുന്നുണ്ട്. And we also meditate upon all what he had to undergo on the cross of Calvary. എന്നാൽ ഇവയെല്ലാം പറയുമ്പോഴും തിരിച്ച് അവൻ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അതെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ തന്നെ പറയുന്നു ഞാൻ നിങ്ങളെ സ്നേഹിച്ചു എന്നാൽ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു? And even when we see all this, God is saying that yes, it is true that God loved us, but as a question towards us that do you love me? ദൈവത്തിൽ നിന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അകന്നു പോയ തന്റെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനായ പത്രോസിനോട് അടുത്ത് ചെന്ന്, അവനെ തേടി ചെന്ന്, അവന്റെ അടുക്കൽ ചെന്ന് അവനോട് ചോദിച്ചു, അല്ലയോ പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നു? Perhaps by chance, you know, if you have gone away from the Lord, in the case of Peter, we see that who has actually, you know, gone away from him, but the Lord goes to him and asks him, hey Peter, you love me? കർത്താവിനോടുള്ള സ്നേഹം നമ്മെ നിർബന്ധിക്കുന്നു എന്ന് വരികിൽ തീർച്ചയായിട്ടും കർത്താവിന്റെ ഇഷ്ടം നാം പ്രവർത്തിക്കും. If the love of God constrains us, then we shall certainly do his will. കർത്താവിനോടുള്ള സ്നേഹം നമുക്കില്ലെങ്കിൽ, നാം സ്വാർത്ഥരായി തീരുകയാണെങ്കിൽ ദൈവത്തിന് വേണ്ടി നമുക്കൊന്നും ചെയ്യുവാൻ സാധിക്കില്ല. And if you don't have the love of God and we become selfish, then we will not be able to do anything for God. എന്നാൽ ആ ദൈവ സ്നേഹത്തിന്റെ ബൗണ്ടിങ് നമ്മോട് അത് എപ്രകാരം ബന്ധിച്ചിരിക്കുന്നു എന്നുള്ളത് റോമാലേഖനം അതിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്തും വായിക്കുന്നുണ്ട്. റോമാലേഖനം അക്കൾ വായിച്ച് അവസാനിപ്പിക്കാം. റോമർ കഴുതി ലേഖനം അതിൻ്റെ 8-ാം അധ്യായം അതിൻ്റെ ഒടുവിലത്തെ വാക്യം, ഒടുവിലത്തെ 37 മുതൽ വായിക്കാം. Romans chapter 8 and we'll read the almost the last verse, reading from 37. In all these things we are more than conquerors through him who loved us. For I am persuaded that neither death nor life, nor angels nor principalities nor powers, nor things present nor things to come, nor height nor depth nor any other created thing shall be able to separate us from the love of God, which is in Christ Jesus our Lord. നോക്കുക, ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹവും അവന് നമ്മോടുള്ളതായ കമ്മിറ്റ്മെന്റും ഇവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. And it says clearly here that the whole world saying that nothing in this world or whatever, either principalities or powers or things present or things to come, none of those can ever separate us from the love of God which is in us for Christ Jesus. ആ നിലയിലുള്ള ദൈവീയ പരിജ്ഞാനത്തിൽ നിന്നാണ് ഒരു അപ്പോസ്തലനായ പൗലോസ് ഉണ്ടായത്. Apostle Paul came out from such an understanding of his knowledge. പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിന്റെ താൻ വെളിപ്പെടുത്തതായ ആത്മീയ സത്യങ്ങൾ ആ നിലയിലാണ് ദൈവത്തിൽ നിന്ന് തനിക്ക് പ്രാപിക്കേണ്ടത്. ഈ അന്ത്യനാളുകളിലും ആ 1-ാം നൂറ്റാണ്ടിലെ പോലെ ദൈവത്തിന്റെ ജനം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരായിട്ട് അവന്റെ സ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ടവരായിട്ട് ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാൻ അവൻ നമ്മെ വിളിക്കുന്നു. God is calling us not just like the saints in the first century. He's calling us in order to make a stand for him, to love him and to be profitable for him even now. തീർച്ചയായിട്ടും ദൈവീയ വാഗ്ദത്തങ്ങൾ അതിശക്തിയേറിയതാണ്. Actually the promises of God are very strong. അത് ശ്രേഷ്ഠതയേറിയതാണ്. And that is very noble. അത് വിലയേറിയതാണ്. And that is precious. അത് നമുക്ക് ആശ്രയിക്കുവാൻ മതിയായതാണ്. And it is worthy to be dependable. എന്നാൽ നാം അവനെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ നമുക്ക് ആ വിജയം ഉറപ്പാക്കി തന്നിരിക്കുകയാണ്. And if you love him, he will certainly make that success possible in our lives. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. And because the one who loved us, we are more than conquerors in all this. പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ നമ്മെ അവൻ വിളിക്കുമ്പോൾ ആ ദൈവിക പദ്ധതിയുടെ ആ ഒരു ആ സാധ്യത അതിന്റെ വിജയത്തിന്റെ മുഴു ക്രമീകരണങ്ങളും താൻ ചെയ്തു വെച്ചിരിക്കുകയാണ്. And when actually our Lord called us out, he has also made it possible for
the entire plan to complete that in a successful way. He's already made that, it is available for us. എന്നാൽ അതിന്റെ അസാധ്യത നിലനിൽക്കുന്നത് ചെറിയ ചില കാര്യങ്ങളിൽ മാത്രമാണ്. Only certain things only make it impossible. ഈ വലിയവനായ ദൈവത്തെ വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. Sometimes you are not able to trust our Lord completely. അവനെ സ്നേഹിക്കുവാനായിട്ട് കഴിയുന്നില്ല. Sometimes you are not able to love him. അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. Sometimes you are unable to obey his commandments. അതുകൊണ്ട് ഈ ദൈവികമായ വലിയ കാര്യങ്ങൾ നമ്മെ സംബന്ധിച്ച് അസാധ്യമാകുകയാണ്. And therefore some of these great things that God wanted us to do, sometimes we are not unable to do it. എന്നാൽ വളരെ പ്രത്യാശയുള്ള ഒരു കാര്യം, ദൈവത്തിൽ യഹോവയ്ക്കായി കാത്തിരിക്കുന്നവന് അവൻ ശക്തിയെ പുതുക്കും. ഈ ഒരു നിജസ്ഥിതിയിൽ നിന്ന് നാം ശക്തിയുള്ളവരായി മാറുവാനായിട്ട് നാം അവൻ്റെ മുമ്പ് അവനായിട്ട് കാത്തിരുന്നാൽ മതി, അവനോട് പ്രാർത്ഥിച്ചാൽ മതി, കർത്താവെ നീ എന്നെ വിളിച്ചതിൻ്റെ ലക്ഷ്യം എനിക്ക് ബോധ്യമാക്കണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ആത്മാർത്ഥമായി പറയുവാനായിട്ട് നമുക്ക് ഇടവരുമ്പോൾ തീർച്ചയായിട്ടും ആ എന്നെ സ്നേഹിക്കുന്നവൻ്റെ കൽപ്പനയെ പ്രമാണിക്കും, ഞങ്ങൾ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. ഈ അനുഗ്രഹീതമായ അനുഭവത്തിലൂടെ വരുന്നാളിൽ ജീവിക്കുവാൻ തക്കോണം നമുക്ക് നമ്മുടെ കണ്ണുകളെ തുറക്കട്ടെ, നമ്മുടെ ഹൃദയം പ്രകാശിക്കട്ടെ, നമ്മുടെ ബുദ്ധിയെ തുറന്ന് ദൈവത്തിൻ്റെ വചനത്തിലെ ഈ ലളിതമായ കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുവാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. And there is hope for us because it's, we actually read that those who wait upon him and they will renew their strength and they'll be able to go forward. So all the plans and the purposes that God has for us, we will be able to do that by loving him, obeying his commandments, and in the future may our hearts be exercised toward the message that what we heard, so that we can fulfill his will in our lives and go forward, glorify his name, and may God bless us to do that. എന്റെ ജീവിതത്തിൽ ഞാൻ അധികം പ്രസംഗിക്കുന്ന ആളല്ല. In dear brother's life he is not speaking all the time. ഞാൻ ഒരു പേഴ്സണൽ ഇവാഞ്ചലിസം ആണ് എനിക്ക് ഏറെ ഇഷ്ടമുള്ള കാര്യം. He likes to continue in the personal evangelization. അതുകൊണ്ട് ഞാൻ ചില നാളുകൾക്ക് മുമ്പ് ക്രൈസ്റ്റ് ആൻഡ് പീപ്പിൾ എന്നുള്ള വിഷയം പഠിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. And then he tried to learn the subject Christ and the people. കർത്താവ് എങ്ങനെയാണ് ആളുകളോട് ഇടപെട്ടത്? How did the Jesus actually interact with people? കർത്താവിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? And how does his attitude and how did he get back to the people? കർത്താവ് വ്യത്യസ്തരായ ആളുകളോട് തന്നെ എതിർക്കുന്നവരുണ്ടായിരുന്നു, തന്നോട് ചോദ്യം ചോദിക്കുന്നവരുണ്ടായിരുന്നു, തന്നെ കൊടുക്കുവാൻ ശ്രമിക്കുന്നവരുണ്ടായിരുന്നു, വ്യത്യസ്തരായ ആളുകളുമായി കർത്താവ് ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ തന്റെ ആ സാമൂഹ്യ ജീവിതത്തിൽ താൻ എല്ലാവരോടും അപ്രോപ്രിയേറ്റ് ആയിട്ട് ഇടപെടുന്നത് കാണുന്നുണ്ട്. But we can see that in his social life with all these people he has always dealt with them very appropriately. കർത്താവിന്റെ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഓരോ സന്ദർഭത്തിലും പറയാനുള്ളത് അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. And the word of God says that in whatever that you have to say you will be given at that point of time. അത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. And that's a wonderful thing. അതുകൊണ്ട് സുവിശേഷം നാം മറ്റുള്ളവർ ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് അത് തർക്കം വന്നാൽ എനിക്ക് തർക്കിക്കുവാൻ അറിയില്ല, എനിക്ക് അനേക കാര്യങ്ങൾ അറിയില്ല എന്നൊരു ചിന്ത ആവശ്യമില്ല. And therefore you know when you are sharing the gospel with somebody we don't have to have a feeling that you know I don't know all the truths about it or I will not be able to defend the gospel. You don't have to think like that. നമുക്കറിയാം കൊരിന്ത്യയിൽ പോയി അപ്പോസ്തലനായ പൗലോസ് പ്രസംഗിച്ചപ്പോൾ പൗലോസ് വളരെ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. And apostle Paul went into Corinth and when he spoke the gospel there was one thing which was very careful. എന്താണെന്ന് അറിയാമോ? Do you know what is that? ജ്ഞാനം ഒന്നും പറയാനായിട്ട് ഇടവരരുത്. And he wanted to see that and he should not express any of the knowledge that he had. അപ്പോസ്തലനായ പൗലോസിന്റെ ഫിലോസഫി നന്നായിട്ട് അറിയാം. He knew the philosophy. ധാരാളം തത്വസംഹിതകളൊക്കെ അറിയുന്ന ആളാണ്. And he knew all the philosophical things. എന്നാൽ അതൊന്നും പറഞ്ഞു പോകരുതേ എന്ന് വളരെ വ്യക്തമായി താൻ ആഗ്രഹിച്ചു. And he actually decided that he should never go into any of the philosophical things and related to those. ക്രൂശിക്കപ്പെട്ട കർത്താവിനെ മാത്രം പറയണമെന്ന് താൻ നിർണയിച്ചു. He only wanted to preach the Christ crucified. കാരണം കൊരിന്തിലുള്ള ആളുകൾക്ക് എന്തെങ്കിലും ജ്ഞാനം കേട്ടാൽ അവർക്ക് വളരെ സന്തോഷമാണ്, അങ്ങനെ പ്രസംഗിക്കുന്ന ഒരാൾ വന്നെന്ന് അറിഞ്ഞാൽ ധാരാളം പേർ അവരോടി കൂടും. In fact you know the Corinthians they would love to hear about philosophy and the things all related to that and they will come in good numbers. അത് ഒരു പ്രത്യേക കാര്യമാണ്.
That's a very special thing. നമുക്ക് അധികം കാര്യങ്ങളൊന്നും പറയാനില്ല. We don't have too many things to say. ക്രൂശിക്കപ്പെട്ട കർത്താവിനെ കുറിച്ച് പറഞ്ഞാൽ മതി. All what you have to say is about Christ crucified. നമുക്ക് ഒത്തിരി റിലീജിയനെ കുറിച്ചൊന്നും പറയാനില്ല. We don't have anything about religion. നമുക്ക് ഒരു ഫിലോസഫിയും പറയേണ്ട ആവശ്യമില്ല. We don't have to say any philosophy either. എന്നാൽ ദൈവം എന്നെ സ്നേഹിച്ചു, നിങ്ങളെയും സ്നേഹിക്കുന്നു. But God loved me and he loves you. എനിക്ക് എന്റെ പാപമോചനത്തിന് വേണ്ടി ഒരു ഒരു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. സമാധാനത്തിന് വേണ്ടി എനിക്ക് എങ്ങും പോകേണ്ട ആവശ്യമില്ല. എനിക്ക് കർത്താവിൽ ആ സമാധാനം കണ്ടെത്താൻ കഴിഞ്ഞു. നിങ്ങൾക്കും കഴിയും. കർത്താവിന്റെ ആ കർത്താവിനെ കുറിച്ചുള്ള ഈ ലളിതമായ സത്യങ്ങൾ നാം മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. Dearly beloved, when we share these truths about our Lord Jesus, the Spirit of God will certainly enact that. അവിടെ കൊരിന്ത്യരോട് പറയുകയാണ്, നിങ്ങളുടെ രക്ഷയ്ക്ക് ദൈവശക്തി തന്നെ ആധാരമാകേണ്ടതിന്. And in Corinthians it is told that, you know, for your salvation it has to be absolutely the power of God that is going to take place. ദൈവത്തിന്റെ ശക്തിയാണ് മറ്റുള്ളവരെ രക്ഷിക്കുന്നത്. It's the power of God that saves others. ഞാൻ മുമ്പിവിടെ പറഞ്ഞു വിചാരിക്കുകയാണ്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. അതിൻ്റെ കാരണം എന്താ? വിശ്വസിക്കുന്നവരെ അവൻ രക്ഷിക്കുന്നു. I am not ashamed of the gospel because those who believe he saves. വിശ്വസിക്കുന്നവരെ ദൈവം രക്ഷിക്കുമെങ്കിൽ ഞാൻ സുവിശേഷത്തെക്കുറിച്ച് ലജ്ജിക്കേണ്ട കാര്യം ഇല്ല. Why should be ashamed of the gospel if God is going to save those who believe? അതുകൊണ്ട് സുവിശേഷം അറിയിക്കുക എന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവമാണ്. And therefore it should be a very enjoyable feeling and situation for a believer in order to evangelize or speak gospel to others. ഒരു അഭിമാനകരമായ കാര്യമാണ്. And it's a creditable thing. നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാൻ സഹായിക്കും. And that will help us to fulfill our joy. മാത്രമല്ല, മറ്റുള്ള അനേകർ ഈ ലോകത്തിൽ നിരാശിതരായിട്ട് എത്രയോ പേരാണ് ദുഃഖിതരായിട്ട് ഈ ലോകത്തിന് വഴിയിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത്. How many people are there in this world who are going after the things of the world and they're disappointed and dejected and they have no aim in their life. അതുകൊണ്ട് ഇന്നലെ പറഞ്ഞ കാര്യം ഒരിക്കലും പറയുകയാണ്, ഈ അമേരിക്ക ആ പോലുള്ള വലിയ രാജ്യത്തിന്റെ ആത്മീയമായ പരാജയത്തിന്റെ ഉത്തരവാദിത്വം വാസ്തവത്തിൽ ദൈവമക്കളിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. Actually for such a great country like US, you know, if there is the failure of the spiritual things in this country, the responsibility actually lies with the believers. നാം അങ്ങ് കേരളത്തിൽ നിന്ന് വന്ന സാധാരണക്കാരായ കുറച്ച് ആളുകളാണ് എന്നൊരിക്കലും നമ്മളെക്കുറിച്ച് സ്വയം സഹതപിച്ച് നാം ചിന്തിക്കരുത്. We don't have to think that, you know, we are just ordinary people came from Kerala and we don't have to actually be degenerating on ourselves. കർത്താവ് പറഞ്ഞു എന്താ? ആകയാൽ പുറപ്പെട്ടു പോകണം. എവിടം വരെ പോകണം? ലോകത്തിന്റെ അറ്റത്തോളം പോകണം. What the Lord said is actually, you know, you go and go to the ends of the world. ഒരു നിലയിൽ നാം ചിന്തിച്ചാൽ കേരളത്തിൽ നിന്ന് ലോകത്തിന്റെ അറ്റം, മാക്സിമം ഡിസ്റ്റൻസ് എന്നുള്ള എടുത്താൽ അമേരിക്കയാണ് ഏറ്റവും അകന്നുള്ള സ്ഥലം. If actually look at, you know, the most distant place from Kerala, US is that place. അതുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ കർത്താവിന് സാക്ഷ്യം വഹിക്കുമ്പോൾ അവിടെയും കർത്താവിന് പറയാനുള്ളൊരു കാര്യം, ഞാനോ എല്ലാ നാളും നിങ്ങളുടെ കൂടെയുണ്ട്. And even when you are here and you are going to share witness to others, what the Lord has to say is that he is with us at all times. അതുകൊണ്ട് വിശേഷപ്പെട്ട വിലയേറിയ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് ഈ നാളുകളിൽ നമുക്ക് നമ്മുടെ ദൈവസന്നിധിയിൽ നമ്മെ നമ്മുടെ വിളിയും തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കിക്കൊണ്ട് അവന്റെ ഇഷ്ടം ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കണം. And therefore let us secure the call and the election that has been given to us. Let us fulfill that one and do his will and glorify his name. ദൈവത്തിന്റെ വചനത്തിന്റെ ഉറപ്പിൽ പറയുകയാണ്, തീർച്ചയായും തീർച്ചയായും അവൻ നമുക്ക് വലിയ ഫലങ്ങളെ നൽകും. Basing on the word of God, I'm saying that he will certainly give us great fruits. അവന്റെ വചനം പ്രമാണിക്കുന്നതുകൊണ്ട് നാം അധികം ഫലമുള്ളവരായി തീരും. And when we obey his commandments, we shall be greatly fruitful. അവൻ നമ്മുടെ സ്വഭാവത്തെ മാറ്റും. And he will change our nature. ദിവ്യ സ്വഭാവത്തിന്റെ കൂട്ടാളികളാകുന്നവരെ വരും. We are already the partakers of the divine nature. അവന്റെ വരവെങ്കിൽ വളരെ താല്പര്യമുള്ളവരായി, വളരെ പ്രതീക്ഷയുള്ളവരായിട്ട് നമുക്ക് തീരാം. We should be very eager in order for his coming. നമുക്ക് പ്രതീക്ഷിക്കേണ്ടത് അവന്റെ പ്രതിഫലമാണ്. And what we should desire is the rewards from him. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നാം ഇവിടെ വിട്ടേച്ചു പോകും. All what we have to leave them behind here. നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് വാസ്തവത്തിൽ രക്ഷിക്കപ്പെടുന്ന ആത്മാക്കളെ മാത്രം. Only what we can take is the ones who are born again and saved. അതുകൊണ്ട് ദൈവം നമ്മോട് നൽകിയിരിക്കുന്ന അവന്റെ ഗ്രേറ്റ് കമ്മീഷൻ അക്കംപ്ലിഷ് ചെയ്യുവാനായിട്ട്
നാം നമ്മെ തന്നെ ദൈവത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കും. And therefore let us surrender ourselves in his presence so that we can fulfill the great commission that he has entrusted with us. തീർച്ചയായിട്ടും അവൻ അത് നിവർത്തിക്കും. And certainly he will fulfill it. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. And may God help us to do that. Once again, the Lord has entrusted us to hear his word, his powerful word, his precious word. And we want to thank dear brother for bringing this message, and also brother Babu George for translating this evening. And at this time, I wanted to invite Pastor A.B. Samuel to come here and close this meeting in word of prayer. Let's pray. Our gracious loving Father, we come to the throne of grace. Thank you for enlightening your hearts. Thank you came to this world, loved us, shed your blood for us, and above all, given the commission to go and preach the gospel. Oh Lord, thank you for reminding you once again our responsibility that is entrusted in our life. You have given us the talents, you have given us the abilities, you have given us the wealth, but are we doing to propagate the gospel? We want to think once again. We submit our verses in thy precious hands. We surrender our lives. We give everything to you, Lord. We have come to the end of the year this year, O Lord, 2014. Enable us to evaluate our life, what things we have done for you, O Lord. Many times we find faults in others rather than finding faults in ourselves. We spend our time not proclaiming thy word. There are many people are perishing in this world. From today onwards, we take the responsibility to propagate, to love you, to obey your commandments. We have been saved, we have obeyed in water baptisms, but above all, to love you more and to bring more fruits in the coming days, O Lord. Thank you for enabling thy servant to speak for the word and the other brother to translate. Bless the church, bless the elders, so that many people will be added to this church. Let thy name be glorified. In Jesus' precious name, amen.